കേരളത്തിലെ ഏറ്റവും അധികം വിവാദങ്ങൾ സൃഷ്ടിച്ച പോലീസ് ഓഫീസേഴ്സ് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഒറ്റ വാക്കിൽ ഒതുങ്ങില്ല। പുലിക്കോടൻ നാരായണൻ നായരും ഐജി ലക്ഷ്മണനും മുതൽ ശ്രീനിവാസ്തവ വരെ എത്തി നിൽക്കും ആ പട്ടിക। അതിൽ പ്രധാനിയാണ് രമൺ ശ്രീനിവാസ്തവ। കേരളത്തിലെ ഭരണമാറ്റത്തിനെ വഴിവെച്ച വിവാദങ്ങളുടെ തോഴനാണ് ഇയാൾ। പാലക്കാട് പുതുപ്പള്ളി തെരുവിൽ സിറാനുസീജിയ എന്ന 11 കാരിയെ കേരളത്തിന് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല। 1991 ഡിസംബർ 15-നായിരുന്നു പോലീസ് വെടിവെപ്പിൽ ആ 11 കാരി കൊല ചെയ്യപ്പെട്ടത്। ആ വെടിവെപ്പിന് പിന്നിലും പ്രവർത്തിച്ചത് ഇതേ രമൺ ശ്രീനിവാസ്തവ തന്നെയാണ്। എനിക്ക് മുസ്ലിങ്ങളുടെ ശവശരീരം കാണണം എന്ന് വയർലെസ് സെറ്റിലൂടെ രമൺ ശ്രീനിവാസ്തവ ആക്രോശിച്ചു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്। ശ്രീനിവാസ്തവയുടെ നിർബന്ധത്തിന് വഴങ്ങി നടത്തിയ വെടിവെപ്പിലാണ് ആ 11-കാരിയായ പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടത്। ആ 11-കാരിയുടെ മരണം കേരളത്തിൽ ആകെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു। ഇപ്പോൾ ഇതാ ISRO ചാരക്കേസിലും ശ്രീനിവാസ്തവ എത്തിയിരിക്കുകയാണ്। ജെയിംസ് സമിതി റിപ്പോർട്ടിൽ CBIക്ക് കൈമാറുന്നു എന്ന സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ നഷ്ടപരിഹാരത്തിനുള്ള ആവശ്യം വീണ്ടും ഉന്നയിച്ച് ഫൗസിയ ഫസിയ രംഗത്തെത്തിയിരിക്കുകയാണ്। കേസിൽ ചാരപ്രവർത്തനം നടത്തിയെന്ന് ആരോപിക്കപ്പെട്ടവരിൽ ഒരാളാണ് ഫൗസിയ। നമ്പി നാരായണനെ കൊടുക്കാൻ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച റിട്ടയർഡ് ജസ്റ്റിസ് DK ജെയിംസ് സമിതി റിപ്പോർട്ട് CBIക്ക് കൈമാറുമെന്ന് കഴിഞ്ഞ ദിവസമാണ് കോടതി വിധി വന്നത്. ഇതിന് പിന്നാലെയാണ് ഫൗസിയ ഫാസിൽ കസ്റ്റഡിയിൽ വെച്ച് താൻ നേരിട്ട പീഡനങ്ങളെ കുറിച്ച് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. പോലീസ് തന്നെ ക്രൂരമായി മർദ്ദിച്ചു. ദിവസങ്ങളോളം അവർ എന്നെ രാത്രിയിൽ ഉറങ്ങാതെ നിർത്തി. എന്റെ മാറിലും ജനേന്ദ്രിയത്തിലും പരിക്കുകൾ ഏൽപ്പിച്ചു. ഷൂ ഇട്ട കാലുകൾ കൊണ്ട് എന്റെ കാലിലും മുഖത്തും ചവിട്ടി. വിരലുകൾക്കിടയിൽ പേന വെച്ച് ഞെക്കി ഞെരുക്കി. മംഗലാപുരത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന മകളെ കസ്റ്റഡിയിലെടുത്ത് എന്റെ മുന്നിൽ വെച്ച് മൃഗീയമായി പീഡിപ്പിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ എനിക്ക് വ്യാജ മൊഴി കൊടുക്കേണ്ടി വന്നു. ക്യാമറയ്ക്ക് മുന്നിൽ വെച്ചായിരുന്നു മൊഴിയെടുത്തതെന്നും ഫൗസിയ ഫാസിൽ പറയുന്നു. ഏഷ്യനെറ്റ് ന്യൂസിൽ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ഫൗസിയ ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. കസ്റ്റഡിയിലിരിക്കെ തന്നെ കാണാൻ ശ്രീനിവാസ്തവ വന്നിരുന്നു. അയാൾ പറയുന്നത് പോലെ പറയണമെന്നും പോലീസുകാർ ആവശ്യപ്പെട്ടു. നമ്പി നാരായണനും ശശികുമാരും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറയാൻ അവർ നിരന്തരം ആവശ്യപ്പെട്ടു. തന്റെ കുറ്റസമ്മതമൊഴി പോലീസ് പകർത്തുന്ന സമയത്തും തനിക്ക് നമ്പി നാരായണന്റെ പേര് പോലും അറിയില്ലായിരുന്നു എന്നും ഫൗസിയ വെളിപ്പെടുത്തി. നമ്പി നാരായണനെ താൻ ആദ്യമായി കണ്ടത് പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ്. ഈ സംഭവങ്ങൾ നടക്കുമ്പോഴെല്ലാം തന്നെ ശ്രീനിവാസ്തവ അവിടെ ഉണ്ടായിരുന്നു. റിപ്പോർട്ട് എത്രയും വേഗം പരിഗണിച്ച് തീരുമാനമുണ്ടാക്കണമെന്ന് കഴിഞ്ഞ ആഴ്ച കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല തന്നെ കൊടുക്കാൻ ശ്രമിച്ച എല്ലാ ഉദ്യോഗസ്ഥർക്കുമെതിരെ നടപടിയെടുക്കണമെന്നും നമ്പി നാരായണൻ ആവശ്യപ്പെട്ടിരുന്നു.